കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ ക്രമക്കേടിന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത മന്ത്രി നിതിൻ ഗഡ്കരി ദേശീയപാത അതോറിറ്റി സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടു. പ്രോജക്ട് ഡയറക്ടറെ സസ്പെൻഡ് ചെയ്തു. കരാറുകാർ ക്രമക്കേട് കാണിച്ചെന്ന് ഉദ്യോഗസ്ഥർ പാർലമെന്റ് പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റി അറിയിച്ചു. കേരളത്തിലെ ദേശീയപാത നിർമ്മാണം ഓഡിറ്റ് ചെയ്യാൻ സിഎജിക്ക് കെ സി വേണുഗോപാൽ അധ്യക്ഷനായ സമിതി നിർദ്ദേശം നൽകി. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകത ദേശീയ തലത്തിൽ വൻ ചർച്ചയാകുമ്പോഴാണ് കേന്ദ്രം കടുത്ത നടപടിയിലേക്ക് കടക്കുന്നത്. കരാറുകാർക്ക് പുറമെ ദേശീയപാത ഉദ്യോഗസ്ഥർക്കും വീഴ്ചയുണ്ടായെന്ന് കണ്ടാണ് രണ്ടുപേർക്കെതിരായ നടപടി. KNR കൺസ്ട്രക്ഷൻസ്, ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനി എന്നിവയ്ക്ക് നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് ഡിസൈൻ കൺസൾട്ടന്റായ രണ്ട് കമ്പനികൾക്കും സുരക്ഷാ കൺസൾട്ടന്റ് കമ്പനിക്കും കൂടി നോട്ടീസ് നൽകും. NH 66-ലെ 17 ഇടങ്ങളിൽ വിശദ പരിശോധനയ്ക്ക് 3-അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. CRRI-യിലെ കിഷോർ കുമാർ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ V അമ്പിളി, IIT പാലക്കാട്ടെ സുധീഷ് TK എന്നിവർ അടങ്ങുന്ന സമിതിയാകും പരിശോധന നടത്തുക. ദേശീയപാത നിർമ്മാണത്തിൽ കരാറുകാർ ക്രമക്കേട് കാണിച്ചു എന്ന സൂചനയാണ് ഇന്ന് പാർലമെന്റ് പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റി യോഗത്തിൽ ഉദ്യോഗസ്ഥർ നൽകിയത്. കരാർ തുകയേക്കാൾ 30-40% കുറച്ചാണ് ഉപകരാറുകൾ നൽകിയത്. ഗുണനിലവാരം കുറഞ്ഞ നിർമ്മാണത്തിന് ഇടയാക്കുന്ന തരത്തിൽ ടെൻഡർ വ്യവസ്ഥകൾ ലംഘിക്കുകയും ചെയ്തു. ഡിസൈനിങ്ങിൽ വൻ പാളിച്ചയുണ്ടായി എന്ന് ഗതാഗത സെക്രട്ടറി സമ്മതിച്ചു. കൂരിയാട് റോഡ് ഇടിഞ്ഞു താഴ്ന്നത് ശക്തമായ അടിസ്ഥാനം ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഇക്കാര്യം പഠിച്ച കമ്മിറ്റി കേന്ദ്രത്തെ അറിയിച്ചു. ഇവിടെ പകരം നിർമ്മാണം കരാർ കമ്പനി സ്വന്തം ചെലവിൽ നടത്തണം. ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള സംഘം 3 ദിവസം കേരളം സന്ദർശിച്ച് അടുത്ത നടപടി ആലോചിക്കും. കരാറുകാർ ക്രമക്കേട് കാണിച്ചതടക്കം വിഷയങ്ങൾ CAG പരിശോധിക്കാനും തീരുമാനമായി. CNDG-യോട് ഓഡിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്പർ 2, നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യ അതോറിറ്റി ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം അടിയന്തരമായിട്ടും PSC ആവശ്യപ്പെട്ടതനുസരിച്ച് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ചെയർമാനും അംഗങ്ങളും കേരളം സന്ദർശിക്കണം. 3 അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടെക്നിക്കൽ എക്സ്പേർട്ട് ടീമിനെ ഇതുമായി പരിശോധിക്കാൻ അവർ ഒരു ടെക്നിക്കൽ സംഘം കൂടുതൽ വിദഗ്ധന്മാരെ ഉൾപ്പെടുന്നുകൊണ്ട് എന്താണ് എവിടെയാണ് സംഭവിക്കുന്നത് ബന്ധപ്പെട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് വരെയുള്ള പാതയുടെ ഉദ്ഘാടനം തൽക്കാലം നടന്നാലും ബാക്കിയുള്ള റോഡ് പൂർത്തിയാകുന്നത് ഏറെ വൈകുമെന്നത് ഇതോടെ വ്യക്തമാവുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത തകരാനിടയായ സംഭവം എന്തുകൊണ്ട് മുൻകൂട്ടി തിരിച്ചറിയാനായില്ലെന്ന് ഹൈക്കോടതി ദേശീയപാത അതോറിറ്റിയോടാണ് ഇക്കാര്യം അറിയിച്ചത്. മണ്ണിന്റെ ഘടനയിലെ പ്രശ്നങ്ങളാണ് പാത തകരാൻ കാരണമെന്നായിരുന്നു അധികൃതരുടെ മറുപടി. കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പദ്ധതിയാണിത്. ഒരുപാട് യാത്രാ ബുദ്ധിമുട്ടുകൾ ദേശീയപാത നിർമ്മാണം നടക്കുന്ന മേഖലകളിൽ പൊതുജനം അനുഭവിക്കുന്നുണ്ട്. അവരുടെ വികാരങ്ങളെ കാണാതിരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. കൊച്ചിയിലെ വെള്ളക്കെട്ട് തടയാൻ കോർപ്പറേഷൻ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. MG റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം വേണമെന്നും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു.